ഹലോ വെൽക്കം ബാക്ക് ടു യുവർ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചുമ കഫക്കെട്ട് ഇതിനൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു പരിഹാരമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ചുമ, കഫക്കെട്ട്, പനി, തലവേദന, ജലദോഷം, തൊണ്ടവേദന ഇങ്ങനെയുള്ള അസുഖങ്ങളുടെയൊക്കെ സീസണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ തയ്യാറാക്കുന്ന റെമഡി നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. എല്ലാവർക്കും ഈ ഒരു ചുമ, കഫക്കെട്ട്, ജലദോഷം ഇതുകൊണ്ടൊക്കെ ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥതകളും അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നുണ്ട്. ഇടവിട്ടുള്ള ചുമ നമുക്ക് സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ കഫം നെഞ്ചിലൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ടാകും. പിന്നെ തൊണ്ടവേദന ഉണ്ടാവും, നമുക്ക് ഭക്ഷണമൊന്നും കഴിക്കാനും കൂടെ പറ്റാത്ത അങ്ങനെയുള്ളൊരവസ്ഥയായിരിക്കും. അതുപോലെ ജലദോഷം, തലവേദന ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഈ ഒരു റെമഡി. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഈ ഒരു റെമഡി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ആടലോടകത്തിൻ്റെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു മരുന്നാണ് ആടലോടകം. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. അപ്പോൾ ഞാനിവിടെ ആടലോടകത്തിൻ്റെ ഇല ഒരു കൈപ്പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഒരു 2-3 ദിവസത്തിനുള്ളതാണ് ഞാനിപ്പോൾ തയ്യാറാക്കി വെക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. ഈ ഒരു അളവിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഇല നമുക്ക് ആദ്യം ഒന്ന് ഉണക്കിയെടുക്കണം. നമുക്ക് ഇഷ്ടംപോലെ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. ഇത് ഉണക്കിയെടുക്കാനായിട്ട് ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഇല കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം ഒരു മൺചട്ടി എടുത്തിട്ട് ചൂടാക്കുക. എന്നിട്ട് ഈ ഒരു ഇല അതിലോട്ട് ഇട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു 5-10 മിനിറ്റോളം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും കേട്ടോ നമ്മുടെ ഈ ഒരു ഇല. അപ്പോൾ ഇല ഞാനിവിടെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചേർക്കാനുള്ളത് ചെറിയ ജീരകമാണ് കേട്ടോ. ചെറിയ ജീരകം ഞാനിവിടെ ഒരു 2.5 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇതൂടെ ചേർത്തിട്ട് ഒരു 2 മിനിറ്റും കൂടെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അതിന് ശേഷം ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ചൂടാറിയ ശേഷം നമുക്കൊരു ജാറിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് ചേർക്കാനുള്ളത് ചുക്ക് പൊടിയാണ് കേട്ടോ. ചുക്ക് പൊടി ഞാനിവിടെ ഒരു 1.25 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലോട്ട് ചേർക്കാനുള്ളത് കൽക്കണ്ടാണ് കേട്ടോ. കൽക്കണ്ടം ഞാനിവിടെ ഒരു 50 ഗ്രാം ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ളത് നോക്കിയിട്ട് നമുക്ക് ചേർത്താൽ മതി. ഞാനിവിടെ ഒരു 50 ഗ്രാം ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മരുന്ന് കൂട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ഫൈനലായിട്ട് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കാനുണ്ട്. കുരുമുളകാണ് നമുക്ക് വേണ്ടത്. കുരുമുളക് പൊടിയാണ് കേട്ടോ ഞാനിവിടെ ചേർക്കുന്നത്. കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചുമയ്ക്കും കഫക്കെട്ടിനൊക്കെയുള്ള മരുന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ വീതം നമുക്ക് കഴിക്കാം. യാതൊരുവിധ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല മരുന്നാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഒരു 1-2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഒരു മാറ്റം അറിയാൻ പറ്റും. ഇത് പണ്ട് മുതലുള്ളവരൊക്കെ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചുമയും കഫക്കെട്ടുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.